ആനയുടെ ഹൃദയഭാഗത്ത് ലിയോ എന്നൊരു ശക്തനായ സിംഹം ഭരിച്ചിരുന്നു. എന്നാൽ ഇരുണ്ട വനത്തിനുള്ളിൽ രാജ എന്നൊരു നിർഭയനായ കടുവയാണ് ജീവിച്ചിരുന്നത്, നിശബ്ദനും ശക്തനുമായ ഒരു പോരാളി. വർഷങ്ങളോളം അവരിരുവർക്കും പരസ്പരം വഴിമാറേണ്ടി വന്നിട്ടില്ല. ഒരാൾ തുറന്ന പുൽമേടുകൾ ഭരിച്ചപ്പോൾ മറ്റേയാൾ കാടിന്റെ നിഴലുകൾക്ക് കാവൽ നിന്നു. എന്നാൽ ആ കഠിനമായ വേനൽക്കാലത്ത് എല്ലാം മാറിമറിഞ്ഞു. നദികൾ വറ്റി വരണ്ടു, ഭക്ഷണം കിട്ടാതായി, കാട്ടിലാകെ ഭയം പടർന്നു. ഒരു വൈകുന്നേരം ലിയോ കാട്ടിലെ അവസാനത്തെ തടാകക്കരയിലേക്ക് നടന്നു ചെന്നു. അതേസമയം മരങ്ങൾക്കിടയിൽ നിന്ന് രാജയും അവിടെ എത്തി. "ഈ സ്ഥലം വിട്ടുപോകൂ." കടുവ ദേഷ്യത്തോടെ മുരണ്ടു. "ഈ തടാകം എന്റെ വനത്തിന്റെ ഭാഗമാണ്." ലിയോ അഭിമാനത്തോടെ തിരിച്ചു ഗർജിച്ചു. "ഞാൻ ഈ ദേശങ്ങളുടെ രാജാവാണ്. എന്നോട് കൽപ്പിക്കാൻ ആർക്കും അവകാശമില്ല." ആ രണ്ട് ശക്തരായ മൃഗങ്ങൾ പരസ്പരം നേർക്കുനേർ നിന്നപ്പോൾ കാടുപോലും ഭയന്ന് വിറച്ചു. സിംഹം ആദ്യം ആക്രമിച്ചു, ഉഗ്രനും നിർഭയനുമായി. പക്ഷേ രാജമിന്നൽ വേഗത്തിൽ നീങ്ങി, നിശബ്ദനും തടയാനാകാത്തതുമായ വേഗതയോടെ. പൊടിപടലങ്ങൾ വായുവിൽ നിറഞ്ഞു. അവയുടെ നഖങ്ങൾ മണ്ണിൽ ആഴ്ന്നിറങ്ങി. അവയുടെ ഭയങ്കരമായ ഗർജനം മരങ്ങളെപ്പോലും ഉലച്ചുകളഞ്ഞു. പിന്നെ പെട്ടെന്ന് കാട്ടിലൂടെ ഒരു വലിയ നിലവിളി കേട്ടു. ഒരു ചെറിയ ആനക്കുട്ടി ആഴത്തിലുള്ള ചതുപ്പിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു. പേടിച്ചരണ്ട അതിന്റെ കൂട്ടം നിസ്സഹായതയോടെ കരഞ്ഞു. ആ കുഞ്ഞ് മുങ്ങിത്താഴുന്നത് അവർക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. സിംഹവും കടുവയും പോരാട്ടം നിർത്തി. അവർ പരസ്പരം നോക്കി. ഒടുവിൽ ആനക്കുട്ടിയെ രക്ഷിക്കാനായി അവർ ഒന്നിച്ച് പാഞ്ഞു ചെന്നു. തങ്ങളുടെ മുഴുവൻ ശക്തിയും ധൈര്യവും ഉപയോഗിച്ച് അവർ ആ കുഞ്ഞിനെ ചതുപ്പിൽ നിന്ന് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തി. ആ രാത്രി നിലാവിന്റെ വെളിച്ചത്തിൽ ലിയോ പതുക്കെ പറഞ്ഞു, "യഥാർത്ഥ ശക്തി ഒറ്റയ്ക്ക് ഭരിക്കുന്നതിലല്ല." രാജതലയാട്ടി സമ്മതിച്ചു. "അതെ, എത്ര ശക്തരാണെങ്കിലും ഒത്തൊരുമയോടെ ജീവിക്കുമ്പോഴാണ് അതിജീവനം സാധ്യമാകുന്നത്." അന്നു മുതൽ ആ കാട്ടിൽ സമാധാനം തിരിച്ചെത്തി. സിംഹം പുൽമേടുകൾക്ക് കാവൽ നിന്നു. കടുവ നിബിഡവനത്തെ സംരക്ഷിച്ചു. അവരുടെ ശബ്ദങ്ങൾ ഒരുമിച്ച് കാട്ടിൽ പ്രതിധ്വനിക്കുമ്പോഴെല്ലാം എല്ലാ ജീവജാലങ്ങളും മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. കാരണം അവയ്ക്കറിയാമായിരുന്നു ഒടുവിൽ തങ്ങളുടെ കാട്ടിൽ സമാധാനം വന്നെത്തിയിരിക്കുന്നുവെന്ന്. ഓർക്കുക, ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ തന്നെയാകാം നമ്മുടെ ഏറ്റവും വലിയ സഖ്യകക്ഷികൾ.